ഛത്രപതി ശിവാജി ടെർമിനൽ മുംബൈ എയർപോർട്ടിൽ നിന്നും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ജെറ്റ് എയർവേസിന്റെ ബോയിങ് 737 ഒരു യാത്ര. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ട്രിപ്പ് റിപ്പോർട്ടാണ് ചെയ്യുന്നത്. സോ നമുക്ക് ഒട്ടും സമയം കളയാതെ ഈ യാത്രയിലേക്ക് കിടക്കാം. ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയത് ഒരു ഒല ക്യാബ് ബുക്ക് ചെയ്തുകൊണ്ടാണ്. അതാണ് രാത്രിയിലെ ഏറ്റവും കൺവീനിയൻറ്റ് ആൻഡ് റിലയബിൾ മാർഗം. ഞാൻ ഇതുവരെ യാത്ര ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ എയർപോർട്ടാണ് ഈ എയർപോർട്ട്. വളരെ യുണീക്ക് ആയിട്ടുള്ള ഡിസൈനാണ് ഈ എയർപോർട്ടിന് നൽകിയിരിക്കുന്നത്. അതിൻ്റെ ലൈറ്റിങ്ങും അതിൻ്റെ സീലിങ്ങൊക്കെ വളരെ മനോഹരമാണ്. ആദ്യമായി വരുന്ന ഒരാൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവം ഇത് തരുമെന്ന് ഉറപ്പാണ്. സെൽഫ് ചെക്ക് ഇൻ കിയോസ്കുകൾ ധാരാളം ഉള്ളതുകൊണ്ട് ചെക്ക് ഇൻ പ്രോസസ്സ് വളരെ സ്മൂത്ത് ആൻഡ് ഫ്ലോ ആയിട്ടാണ് ഇവിടെ നടക്കുന്നത്. ലോഞ്ചിലേക്ക് നടക്കുന്ന വഴി ധാരാളം കാഴ്ചകൾ നമുക്ക് ഈ എയർപോർട്ടിൽ കാണുവാനുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒന്നാണ് ഈ ഒരു ഫൗണ്ടെയിൻ. ഇറ്റ് വാസ് സോ റിഫ്രഷിംഗ് ആൻഡ് ബ്യൂട്ടിഫുൾ ടു സീ ദിസ് ഫൗണ്ടെയിൻ. സാധാരണ എയർപോർട്ടുകളിൽ ഇൻ്റർനാഷണൽ ലോഞ്ചസിൽ കാണുന്ന അത്രയും തന്നെയുള്ള ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ ഇവിടുത്തെ ഡൊമസ്റ്റിക് ഏരിയയിലുണ്ടായിരുന്നു. അതെനിക്ക് വളരെ യുണീക്കായിട്ട് തോന്നി. കാരണം വെച്ചാൽ ലക്ഷറീസ് ആയിട്ടുള്ള കാർസ്, അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്സ്, അതിൻ്റെ ഔട്ട്ലെറ്റുകൾ ഒക്കെ ഇവിടെ കാണാൻ സാധിച്ചു. സോ അത്രത്തോളം ഡൊമസ്റ്റിക് പാസഞ്ചേഴ്സിനും ഇവിടെ മുൻഗണന നൽകുന്നുണ്ടെന്നർത്ഥം. Guys, another interesting fact of this airport is that ഈ എയർപോർട്ടിൽ ഒരു ദിവസം 900 to 1000 ഫ്ലൈറ്റ്സ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. സോ അത് വളരെ കൂളാണ്. കാരണം വെച്ചാൽ ഒരു ദിവസം 1000 ഫ്ലൈറ്റ്സ് മാനേജ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിക്കും ഓസമാണ്. പിന്നെ അതുമാത്രമല്ല, ഈ എയർപോർട്ടിന് ഒരു റെക്കോർഡ് കൂടി കിട്ടിയിട്ടുണ്ട്. കാരണം 1 hour 51 ഫ്ലൈറ്റ്സ് മാനേജ് ചെയ്തത് ഒരു റെക്കോർഡ് കൂടി ഈ എയർപോർട്ടിന് കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ സെക്കൻഡ് ബിസിയസ്റ്റ് എയർപോർട്ടാണിത്. അത് എടുത്തു വരേണ്ട ഒരു ഫീച്ചർ തന്നെയാണ്. നിങ്ങൾ ആർക്കെങ്കിലും എയർ ഇന്ത്യൻ്റെ ഏത് ഫ്ലൈറ്റാണ് ഇതെന്ന് പറയാൻ കഴിയുമോ? ലെറ്റ് മീ നോ ഇൻ ദ കമൻറ്റ്സ്. ഗായ്സ്, അപ്പം ഇനി നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയണം. എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് പോകുന്ന ഫ്ലൈറ്റ് ബോയിങ്ങിൻ്റെ 737. സോ ആർക്കെങ്കിലും ഈ ഫ്ലൈറ്റിനെ പറ്റി കൂടുതൽ അറിയാമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയുക. ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും അതും കമൻറ്റ് സെക്ഷനിൽ പറയും. സോ പിന്നെ അപ്പം ഈ 737നെ പറ്റി പറയാനാണെങ്കിൽ ബോയിങ്ങിൻ്റെ വൺ ഓഫ് ദ ബെസ്റ്റ് ഷോർട്ട് ടു മീഡിയം റേഞ്ച് ഫ്ലൈറ്റാണ്. അതായത് ഏകദേശം ഇപ്പം നിലവിൽ 10,000 ഫ്ലൈറ്റ്സ് നിലവിൽ ബോയിങ്ങിൻ്റെ വക സർവീസിലുണ്ട്. അതായത് ഈ ബോയിങ് 737 സർവീസിലുണ്ട്. ബോയിങ് 707, 727 എന്നീ മോഡലുകൾക്ക് ശേഷം, അതായത് അതിൽ നിന്നും ഇൻസ്പയർ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു ഷോർട്ട് മീഡിയം റേഞ്ച് ഒരു ബെസ്റ്റ് ഫ്ലൈറ്റാണ് 737 ബോയിങ്ങിൻ്റെ. സോ ഇപ്പം ഒരുപാട് സീരീസ് ഇറങ്ങി. ഫസ്റ്റ് ഇറങ്ങിയത് ബോയിങ് 737-100 മുതൽ ഇപ്പം -800, പിന്നെ ബോയിങ് 737 മാക്സ് എന്നിങ്ങനെ ഒരുപാട് വിമാനങ്ങൾ ഇപ്പം നിലവിലിറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേജർ കോമ്പറ്റീറ്റർ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ എയർബസിൻ്റെ A320 ആണ് ഇതിൻ്റെ മേജർ കോമ്പറ്റീറ്റർ. ഗായ്സ് കണ്ടോ, നമ്മുടെ ഗേറ്റിലെ റഷ് കണ്ടോ? ഇപ്പോൾ ഓൾമോസ്റ്റ് 124 ആയി. 145 ആകുന്നതോടെ നമ്മുടെ ഇത് തുടങ്ങും, ബോർഡിങ് തുടങ്ങും. ഫ്ലൈറ്റിലേക്ക് ബോർഡ് ചെയ്യാൻ വേണ്ടി ടാക്സിയും ചെയ്യുന്ന വഴിക്ക് ഒരുപാട് ഫ്ലൈറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് എയർ ഇന്ത്യൻ്റെ എയർബസ് A320. ഇത് നമ്മുടെ ലുഫ്താൻസൻ്റെ 747 ലേറ്റസ്റ്റ് എഡിഷനാണ്. ബാക്കിൽ ബ്രിട്ടീഷ് എയർവേസും കാണാം. ഇത് നമ്മുടെ ഇന്നത്തെ ഫ്ലൈറ്റ് നമ്മുടെ ജെറ്റ് എയർവേസിൻ്റെ ബോയിങ് 737. അതിൻ്റെ എൻജിൻ ഡിസൈൻ കാണൂ, ഫ്ലാറ്റ് എൻജിൻ.
ഫ്ലൈറ്റിലേക്ക് കയറിയപാടെ കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ബിസിനസ് ക്ലാസ് സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ്. 2x2 കോൺഫിഗറേഷനിലാണ് ഈ സീറ്റിംഗ് ഉണ്ടായിരുന്നത്. ആൻഡ് ഞാൻ യാത്ര ചെയ്തത് എക്കണോമിയിലായിരുന്നു. സോ ബിസിനസ് ക്ലാസ് അതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഫാർ മോർ എക്സ്പെൻസീവ് ആണ്. ലെഗ് സ്പേസ് കണ്ടോ, വളരെ ലിമിറ്റഡ് ആണ്, എന്നാലും ഡീസൻറ്റ് ലെഗ് സ്പേസ് ഉണ്ട്. ഞാനൊരു വിൻഡോ സീറ്റാണ് ഓപ്റ്റ് ചെയ്തത്. കാരണം രാത്രിയിലെ മുംബൈ കാഴ്ചകൾ അടിപൊളിയാണ്. അത് നിങ്ങളെ കാണിക്കാൻ കൂടിയാണ് വിൻഡോ സീറ്റ് എടുത്തത്. ഓവർഹെഡ് ലൈറ്റിംഗ് സിസ്റ്റവും കൂളിങ്ങും ഒക്കെ ഡീസൻ്റ് ആയിരുന്നു. ഔട്ട്സ്റ്റാൻഡിങ് അല്ല, പക്ഷേ ഡീസൻ്റ് ആയിരുന്നു. ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് ദയവായി വായിക്കുക. കാരണം അത് എപ്പോഴെങ്കിലും നിങ്ങളുടെ ലൈഫിനെ സേവ് ചെയ്തേക്കാം. मोबाइल लैपटॉप टैबलेट या किसी भी अन्य वाईफाई कनेक्ट के डिवाइस पर हमारे फ्लाइट मनोरंजन को स्ट्रीम कर सकते हैं. जेट स्क्रीन ടു ബി ഫ്രാങ്ക്, നമ്മുടെ ടേക്ക് ഓഫ് വളരെ സ്മൂത്തായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ ഫ്ലൈറ്റ് ഹാൻഡിൽ ചെയ്യുന്ന പൈലറ്റ് വളരെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണെന്ന്. ഞാൻ യാത്ര ചെയ്തത് രാത്രിയിലായതുകൊണ്ട് തന്നെ മുംബൈ ടൗണിൻ്റെ ലൈറ്റിംഗ് വളരെ വ്യക്തമായി തന്നെ കാണുവാൻ സാധിച്ചിരുന്നു. പിന്നെ അതുമാത്രമല്ല ജുഹു ബീച്ചും സീലിംഗും ഒക്കെ കറക്റ്റായി നമുക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ പരമാവധി നൈറ്റ് ഷിഫ്റ്റിലുള്ള ഫ്ലൈറ്റുകൾ എടുക്കുക. അതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ആസ്വദിക്കാൻ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓൺ ബോർഡ് ലൈറ്റിംഗ് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മടുപ്പ് തോന്നിയിരുന്നില്ല. ടേക്ക് ഓഫ് ചെയ്ത് ഓൾമോസ്റ്റ് 45 മിനിറ്റ്സിന് ശേഷം ഫുഡ് സർവീസ് തുടങ്ങിയിരുന്നു. സാൻഡ്വിച്ച് ആയിരുന്നു മെയിൻ കോഴ്സ്. പക്ഷേ ബുക്ക് ചെയ്തിരുന്നവർക്ക് മാത്രമേ ഈ മീൽ സർവീസ് ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത ഇനി ലാബറട്ടറിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ, അഥവാ ടോയ്ലറ്റിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ, വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഫെസിലിറ്റീസൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ജെറ്റ് എയർവേസ് ഈ ഒരു ലാബറട്ടറി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ഡൊമസ്റ്റിക് സർവീസിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ടോയ്ലറ്റിലുണ്ട്. ഫ്രണ്ട്സ്, ഒരു കാര്യം കൂടി, എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഒരു ഫ്ലൈറ്റിലെ ടോയ്ലറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? അത് വെറും സിമ്പിൾ ലോജിക്കാണ് ഗൈസ്. നമ്മുടെ സാധാരണ ഹൗസ് ഹോൾഡ് ടോയ്ലറ്റ്സ് പോലെയല്ല ഫ്ലൈറ്റിലെ ടോയ്ലറ്റ്സ് വർക്ക് ചെയ്യുന്നത്. ഓൺലി 25% ആണ് ഇതിൽ വാട്ടർ ഉപയോഗിക്കുന്നത്. ബാക്കി 75% എയർ സക്ഷനാണ്. ഞാൻ ജസ്റ്റ് ഫ്ലൈറ്റിലെ ടോയ്ലറ്റ് എത്രത്തോളം ലിമിറ്റഡ് ആണെന്ന് കാണിച്ചു തരാം. നമുക്ക് കഷ്ടി ഒന്ന് നിൽക്കുവാൻ മാത്രമേ ഇവിടെ സ്ഥലമുള്ളൂ. ബിസിനസ് ക്ലാസ്സിനെ അപേക്ഷിച്ച് ഇക്കോണമി ക്ലാസ് 3x3 കോൺഫിഗറേഷനിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഫ്ലൈറ്റിൻ്റെ എൻ്റർടൈൻമെൻറ്റ് ഫെസിലിറ്റിയെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ, ഇൻ ഫ്ലൈറ്റ് LCD മോണിറ്ററൊന്നും നമുക്ക് ഈ ഫ്ലൈറ്റിൽ അവൈലബിൾ അല്ലായിരുന്നു. അതിന് പകരം ധാരാളം മാഗസീൻസും വൈഫൈ കണക്ഷനും ജെറ്റ് സ്ക്രീൻ ഫെസിലിറ്റിയും അവൈലബിൾ ആയിരുന്നു. സോ അതൊക്കെ വളരെ ലിമിറ്റഡ് ആയിരുന്നു, പെയ്ഡുമായിരുന്നു. അതൊക്കെ ഇതിൻ്റെ പോരായ്മയായി എനിക്ക് തോന്നി.
അൺഫോർച്ചുനേറ്റ്ലി ഫ്ലൈയിങ്ങിൻ്റെ പല സമയത്തും ടർബുലൻസും ഷെയ്ക്കും അനുഭവപ്പെട്ടിരുന്നു. താഴെ അവ്യക്തമായി കാണുന്നത് നമ്മുടെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. ഈ കാഴ്ച വളരെ രസകരമായി എനിക്ക് തോന്നി. അപ്രോക്സിമേറ്റ്ലി 2 മണിക്കൂറിൻ്റെ ഫ്ലൈയിങ്ങിന് ശേഷം നമ്മൾ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ടച്ച് ഡൗൺ ചെയ്യുകയായിരുന്നു. ടു ബി ഫ്രാങ്ക്, ഞാൻ എല്ലാ മൂമെൻറ്റും ഈ ഫ്ലൈറ്റ് എൻജോയ് ചെയ്തു. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഫൈനൽ വേർഡിക്റ്റ്. I give a thumbs up for food and beverage, thumbs up for entertainment and lighting, thumbs up for pilot and on-time arrival, thumbs down for cabin crew, thumbs down for seat, and finally thumbs down for air conditioning. Bye flight. യാത്ര ചെയ്ത് ഇവിടെ നമ്മുടെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. സോ ഒരു അക്കിടി പറ്റിയെന്നു വെച്ചാൽ നമുക്ക് കണ്ണൂർ വരെ എത്തണം. ഇതാണ് രാത്രിയാണ് സമയവും. ഒരു വണ്ടിയില്ല, ഇവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ച് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. സോ നമുക്ക് തൽക്കാലത്തേക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇനിയും ഇതുപോലത്തെ രസകരമായ വീഡിയോ ഞാൻ വരുന്നതാണ്. അതുവരേക്കും ദിസ് ഈസ് ടോണി ടോജോ സൈനിങ് ഔട്ട്. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ അത് കൃത്യമായ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി നിങ്ങൾ താഴെ കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യൂ. ഞങ്ങളുടെ പഴയ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ